ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയോ നമുക്ക് എന്തുകൊണ്ടാണ് ഹിക്കപ്സ് ഉണ്ടാകുന്നതെന്ന്? അല്ലെങ്കിൽ എന്താണ് ഹിക്കപ്സ് എന്ന് അറിയാമോ? നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അടിയിലൊരു വലിയ മസിലുണ്ട്. അതാണ് ഡയഫ്രം. ആ മസിലിൻ്റെ ചലനങ്ങൾ കൊണ്ടാണ് നമ്മൾ ശ്വാസം ഉള്ളിലേക്കും പുറമേക്കും എടുക്കുന്നത്. എന്നാൽ ആ മസിൽ മൂവ്മെൻറ്റ് ഒരു പ്രത്യേക താളത്തിലാണ്. പെട്ടെന്ന് അതിൻ്റെ താളം തെറ്റുമ്പോഴാണ് ഈ ഹിക്കപ്സ് ഉണ്ടാകുന്നത്. എന്നാൽ ആ ശബ്ദം ഉണ്ടാകുന്നത് ഡയഫ്രം കാരണമല്ല. ഹിക്കപ്സ് ഉണ്ടാകുമ്പോൾ ഡയഫ്രം പെട്ടെന്ന് കോൺട്രാക്ട് ചെയ്യും. ആ സമയത്ത് വായു പെട്ടെന്ന് ഉള്ളിലോട്ട് കയറുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ വോക്കൽ കോഡ് പെട്ടെന്ന് തുറക്കുകയും അടയുകയും ചെയ്യും. അപ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. ഇനി ഇതെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? ഹിക്കപ്സ് അധികം ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ഭക്ഷണമോ വെള്ളമോ പതിവിൽ കൂടുതൽ വേഗത്തിൽ കഴിക്കുമ്പോഴാണ്. ഒരുപക്ഷെ നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴോ ആണ്. ചിലരിൽ പേടി ഉണ്ടാകുമ്പോഴോ പല ഇമോഷൻസ് വരുമ്പോഴോ ഉണ്ടാകും.